കാശ്മീർ വിഷയത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ പ്രശംസിച്ച് ഇപ്പോൾ പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭനും രംഗത്ത്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് നരേന്ദ്രമോദി സർക്കാർ എടുത്തു കളഞ്ഞതിന് അംഗീകരിക്കുന്നുവെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. കണ്ണൂർ ഇടൂഴി ആയുർവേദ ഫൗണ്ടേഷന്റെ ആയുഷ്യം ദൈവമാസികയുടെ ഓണപ്പതിപ്പിനനുബന്ധിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് മലയാളികളുടെ പ്രിയ കഥാകൃത്ത് മനസ്സ് തുറന്നത്. ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പറഞ്ഞ് തന്നെ മുദ്ര കുത്തുന്നവരെയും ടി പത്മനാഭൻ കണക്കിന് പരിഹസിച്ചു. ഇങ്ങനെ പറയുന്നവന്മാരൊക്കെ തൂങ്ങിച്ചാവട്ടെ എന്നും കഥാകൃത്ത് പറഞ്ഞു. DYFIക്കാരുടെ തലതിരിഞ്ഞ സമരരീതിയെയും ടി പത്മനാഭൻ കണക്കിന് പരിഹസിച്ചു. കാശ്മീരിന് വേണ്ടി ഹൃദയം നൊന്ത് മുദ്രാവാക്യം വിളിക്കുന്ന DYFIക്കാരും പുരോഗമന കലാസാഹിത്യകാരന്മാരും കാശ്മീരിലെ ലക്ഷക്കണക്കിന് പണ്ഡിറ്റുകൾക്ക് മനുഷ്യാവകാശമുണ്ടെന്ന കാര്യം ഓർക്കണമെന്നായിരുന്നു ടി പത്മനാഭന്റെ അഭിപ്രായം. കാശ്മീരിലെ പണ്ഡിറ്റുകൾക്ക് വേണ്ടി ഇവർ കരയുന്നത് കണ്ടിട്ടില്ല, പ്രസ്താവന ഇറക്കിയതും കണ്ടില്ല. ബ്രസീലിൽ ആമസോൺ കാടുകൾ കത്തുമ്പോൾ DYFI ഇവിടെ പ്രകടനമായെത്തും. പശ്ചിമഘട്ടം നശിപ്പിക്കുമ്പോൾ കയ്യേറുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതൊന്നും പറയാതിരിക്കാനാവില്ലെന്നും അഭിമുഖത്തിൽ ടി പത്മനാഭൻ വ്യക്തമാക്കി. സാംസ്കാരിക മന്ത്രി AK ബാലനെതിരെയും ടി പത്മനാഭൻ അഭിമുഖത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. വിമോചന സമരം നടത്തിയ പള്ളിക്കാർക്കെതിരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. ആ പള്ളിക്കാർക്കും അച്ഛന്മാർക്കും വേണ്ടിയല്ലേ കാർട്ടൂൺ വരച്ച ആൾക്ക് നൽകാൻ തീരുമാനിച്ച അവാർഡ് മന്ത്രി ഫ്രീസറിൽ വെപ്പിച്ചതെന്ന് ടി പത്മനാഭൻ ചോദിച്ചു. തനിക്കിതൊന്നും പറയാൻ മടിയും ഭയവുമില്ല. നാറാണത്ത് ഭ്രാന്തനാണ് തൻ്റെ റോൾ മോഡലെന്നും ടി പത്മനാഭൻ തുറന്നടച്ചു. ഗാന്ധിയന്മാരെന്ന് വിളിപ്പേരുള്ള പലരും ഒരു മൂല്യവും പാലിക്കാത്ത ഫ്രോഡുകളാണെന്നും ടി പത്മനാഭൻ പറഞ്ഞു. സാംസ്കാരിക രംഗത്തെ പലരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് വളർന്നത്. ONV യോടൊപ്പം MT യും ഇങ്ങനെ വന്നതാണെന്ന് യുവജന ബോർഡ് ചെയർപേഴ്സൺ ചിന്താ ജെറോമിന്റെ അഭിപ്രായം തെറ്റാണ്. ഇത്തരത്തിൽ ഇല്ലാത്ത ഓരോ പട്ടം ചിലർക്ക് ചാർത്തി കൊടുക്കുകയാണെന്നും ടി പത്മനാഭൻ പറഞ്ഞു. വിമോചന സമരത്തിനെതിരെ ലേഖനം എഴുതിയ താൻ ഇപ്പോൾ ഇടതുപക്ഷ അനുഭാവിയാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരോട് പോയി തൂങ്ങിച്ചാവാൻ പറയണമെന്നും ടി പത്മനാഭൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ AK ബാലൻ മന്ത്രിയെ കടുത്ത ഭാഷയിൽ ശകാരിക്കാതെ തലതുറിഞ്ഞ് നിൽക്കുകയായിരുന്നില്ലേ വേണ്ടതെന്നും ടി പത്മനാഭൻ ചോദിക്കുന്നു. ഇടതുപക്ഷത്തെ പാർട്ടി വേദികളിൽ തന്നെ എല്ലാ കാലത്തും വിമർശിച്ചിട്ടുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എത്രയും വേഗം നടപ്പാക്കണം. മലയാളത്തെ PSC അംഗീകരിക്കണം. ആരോഗ്യമേഖല തനി വ്യവസായമായി മാറിയെന്നും ടി പത്മനാഭൻ പറഞ്ഞു. DYFIയെയും സാംസ്കാരിക മന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ടി പത്മനാഭൻ്റെ അഭിമുഖം ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മലയാളികളുടെ പ്രിയ ചെറുകഥാകൃത്ത് കേന്ദ്ര സർക്കാർ നടപടികളെ പ്രശംസിച്ചതും കണ്ണൂരിലെ ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. പാർട്ടിക്കെതിരായി തിരിയുന്നവരെയൊന്നും വെറുതെ വിടാത്ത CPM ടി പത്മനാഭനെതിരെയും രംഗത്തെത്തുമെന്ന കാര്യം ഉറപ്പാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ടി പത്മനാഭന് സംഗീമുദ്ര ചാർത്തി കൊടുക്കാനായിരിക്കും ഇനി CPMന്റെ അടുത്ത ശ്രമമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.